ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോൺ. സുന്ദരമായ ഈ ഭൂപ്രദേശം ഇനിയും ഏറെക്കാലം ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കില്ല. ലോകത്തിലെ ഏറ്റവും ഭീകരമായ ഒറ്റുപറ്റം ജീവികൾ ഇന്ന് ആമസോൺ വൻതോതിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമസോണിനെ മാത്രമല്ല, ജൈവ വൈവിധ്യത്തിന്റെ കലവറകളായ മറ്റെല്ലാ മഴക്കാടുകളും ഇന്ന് ആ ജീവിയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. ഇങ്ങനെ പോയാൽ 2060 ആകുമ്പോഴേക്കും മരുന്നിന് പോലും മഴക്കാടുകൾ ലോകത്ത് ബാക്കിയുണ്ടാകില്ല. ഓരോ ഇഞ്ച് മഴക്കാടിനൊപ്പവും താനടക്കം ഭൂമിയിലെ സകല ജീവികളും ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സത്യം തിരിച്ചറിയാത്ത ആ ഭീകരജീവി മനുഷ്യൻ തന്നെയാണ്. മനുഷ്യനും ഭൂമിക്കും കുടപിടിക്കുന്ന മഴക്കാടുകളുടെ എണ്ണിയാൽ ഒതുങ്ങാത്ത വിശേഷങ്ങളുണ്ട് പറയാനായി. സാക്ഷാൽ കാടുകൾ തന്നെയാണ് മനുഷ്യനും ഭൂമിക്കും വേണ്ടതെല്ലാം വാരിക്കോരി നൽകുന്നത്. ഭൂമിയുടെ ശ്വാസകോശം, ലോകത്തിലെ ഏറ്റവും അമൂല്യമായ ജൈവ നിധി, ഇങ്ങനെയൊക്കെയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മഴക്കാടുകളെ വിശേഷിപ്പിക്കുന്നത്. കരയുടെ ആകെ വിസ്തൃതിയിൽ 6% മാത്രമേ മഴക്കാടുകൾ ഉള്ളുവെങ്കിലും ഭൂമിയിലെ പകുതിയിലേറെ സസ്യ ജന്തുജാലങ്ങളും പാർക്കുന്നത് ഇവിടെയാണ്. വർഷം തോറും ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്ന മഴക്കാടുകൾ നമ്മുടെ ജലസ്രോതസ്സുകൾക്ക് ജലം എത്തിക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിക്കുന്നു. ഭൂമിക്ക് ആവശ്യമായ ഓക്സിജന്റെ നല്ലൊരു പങ്ക് പുറത്തുവിടുന്നതും മഴക്കാടുകളാണ്. ഇതിനൊക്കെ പുറമെ ലോകമെങ്ങും ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളിൽ വലിയൊരു ഭാഗം സംഭാവന ചെയ്യുന്നതും ലോകത്തിലെ ഉഷ്ണമേഖല മഴക്കാടുകൾ തന്നെ. മഴ ഒഴിയാത്ത കാടുകളാണ് മഴക്കാടുകൾ. മറ്റു കാടുകളെ അപേക്ഷിച്ച് ഇവിടെ ജൈവ വൈവിധ്യം കൂടുതലായിരിക്കും. 30 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന വൻ വൃക്ഷങ്ങൾ, വൃക്ഷങ്ങളെ ചുറ്റിപ്പിണഞ്ഞു വളരുന്ന വള്ളിപ്പടർപ്പുകൾ, വൃക്ഷങ്ങൾക്കിടയിൽ കട്ടിയുള്ള പുതപ്പ് പോലെ വളരുന്ന ചെറു സസ്യങ്ങൾ, പന്നൽ ചെടികൾ എന്നിവ മഴക്കാടുകളെ സവിശേഷതയാണ്. ഇടതൂർന്നു വളരുന്ന പലതരം സസ്യ സമൂഹങ്ങൾ നിറഞ്ഞതിനാൽ കാടിനടിത്തട്ടിൽ സൂര്യവെളിച്ചം കടന്നുവരാൻ പോലും പ്രയാസമായിരിക്കും. മഴക്കാടുകൾ പൊതുവെ മുകൾ തട്ട്, ഇടത്തട്ട്, അടിത്തട്ട് എന്നിങ്ങനെ 3 തട്ടുകളുണ്ടെന്ന് പറയാം. ഏറ്റവും മുകളിലുള്ള തട്ടിന് കാനോപ്പി എന്ന പേരുണ്ട്. ഉയരമുള്ള തട്ടിന് മുകൾ പരപ്പായ ഇവിടെയാണ് സൂര്യപ്രകാശത്തിന്റെയും മഴയുടെയും വലിയൊരു ശതമാനം ലഭിക്കുന്നത്. ഇതിന് തൊട്ടു താഴെയാണ് ഇടത്തട്ട്. അധികം ഉയരമില്ലാത്തതും ചെറുതുമായ വൃക്ഷങ്ങൾ വളർച്ച ഇവിടെ അവസാനിക്കും. ഏറ്റവും താഴെയുള്ളതാണ് അടിത്തട്ട്. പലതരം ഔഷധ ചെടികൾ, പനകൾ, വൃക്ഷതൈലങ്ങൾ, കുറ്റിച്ചെടികൾ, പന്നലുകൾ തുടങ്ങിയവ നിറഞ്ഞതാണ് ഇവിടം. മഴക്കാടുകളെ പൊതുവെ 2ആയി തരംതിരിക്കാം. ഉഷ്ണമേഖലാ മഴക്കാടുകളെന്നും സമശീതോഷ്ണമേഖലാ മഴക്കാടുകളെന്നും. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൈവമേഖലയാണ് ഉഷ്ണമേഖലാ മഴക്കാടുകളിലേത്. പേരുപോലെ ചൂടുള്ള കാലാവസ്ഥയാണ് എങ്കിലും വർഷം മുഴുവൻ മഴ ലഭിക്കും. അതിനാൽ അന്തരീക്ഷത്തിൽ നീരാവിയുടെ അംശം 77 മുതൽ 88% വരെ ഉണ്ടാകും. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ പെയ്യുന്ന മഴയുടെ ചെറിയ ഒരു പങ്ക് മാത്രമാണ് മണ്ണിലെത്തുന്നത്. സമശീതോഷ്ണ മേഖലാ മഴക്കാടുകളിൽ പൊതുവെ തണുത്ത കാലാവസ്ഥയായിരിക്കും. ഉഷ്ണമേഖലാ മഴക്കാടുകളെ അപേക്ഷിച്ച് സസ്യങ്ങളുടെ വൈവിധ്യം ഇവിടെ കുറവാണെന്ന് പറയാം. എന്നാൽ വൃക്ഷങ്ങളുടെ ആയുസ് കൂടുതലായിരിക്കും. ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലാണ് ലോകത്തിലെ സുപ്രധാന മഴക്കാടുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇവയാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ന്യൂസിലാൻഡിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗങ്ങൾ, വടക്കേ അമേരിക്കയുടെ പസഫിക് തീരം തുടങ്ങി മറ്റിടങ്ങളിലും മഴക്കാടുകൾ ഉണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന മഴക്കാടുകൾ ഭൂമധ്യരേഖയോട് ചേർന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകൾ സുപ്രധാനമായും ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അമേരിക്കൻ വൻകരയാണ് മഴക്കാടുകളുടെ വിസ്തൃതിയിൽ മുന്നിൽ. ആകെ വിസ്തൃതിയുടെ 56% വരും ഇത്. അതായത് ഏതാണ്ട് 130 കോടി ഹെക്ടർ.
മധ്യ ദക്ഷിണ അമേരിക്കൻ പ്രദേശങ്ങളും കരീബിയൻ പ്രദേശങ്ങളുമാണ് ഇതിൽ ഭൂരിഭാഗവും. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോൺ തെക്കേ അമേരിക്കയിലാണ്. കോങ്കോ, എത്യോപ്യ, ഘാന, കെനിയ, ലബീരിയ, നൈജീരിയ, സിംബാബ്വെ, സുഡാൻ എന്നിങ്ങനെ 34ഓളം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് ആഫ്രിക്കൻ വൻകരയിലെ മഴക്കാടുകൾ. 46 കോടിയിലേറെ ഹെക്ടർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുകയാണ് ഇവ. സെൻട്രൽ ആഫ്രിക്കയും ആഫ്രിക്കയിലെ കിഴക്കൻ തീരത്തോട് ചേർന്നുള്ള മഡഗാസ്കർ ദ്വീപും മഴക്കാടുകൾക്ക് പേരുകേട്ട പ്രദേശങ്ങളാണ്. അപൂർവയിനം സസ്യങ്ങളുടെയും ജീവികളുടെയും കലവറയാണ് മഡഗാസ്കർ. ഏഷ്യൻ വൻകരയിലും മഴക്കാടുകൾ ധാരാളമുണ്ട്. ലോകത്തിലെ മൊത്തം മഴക്കാടിന്റെ 25% ഇവിടെയാണ്. ഇന്ത്യ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മ്യാൻമർ, ചൈന, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങി 19ഓളം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് ഇവ. ഏഷ്യൻ വൻകരയെ ജൈവ വൈവിധ്യത്തിന്റെ കലവറയാക്കുന്നതിൽ മഴക്കാടുകൾക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യയിലെ കാലാവസ്ഥാ വിതരണത്തിലും മഴക്കാടുകൾ സുപ്രധാനമാണ്. കേരളത്തിലെ മൺസൂണിന് പിന്നിലും മഴക്കാടുകളുടെ സ്വാധീനം ചെറുതല്ല. നോർവേ, സ്കോട്ട്ലാൻഡ്, അയർലാൻഡ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലും മഴക്കാടുകൾ ഉണ്ടെങ്കിലും അവയെ ഉഷ്ണമേഖല മഴക്കാടുകളല്ല. വെയിലും മഴയും ഏൽക്കാതെ നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ് കുടകൾ. നമ്മുടെ ജന്മഗൃഹമായ ഭൂമിക്കുള്ള അത്തരം രക്ഷകരാണ് കാടുകൾ. കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നതിന് പുറമെ മറ്റു പല ഉപകാരങ്ങളും അവ ഭൂമിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഭൂമി ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണല്ലോ ആഗോളതാപനം. ഭൂമിയെ ചുട്ടുപൊള്ളിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിപത്തിന് വലിയൊരു അളവ് വരെ കാരണമാവുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് വാതകമാണ്. ഈ വാതകം പരമാവധി ആഗിരണം ചെയ്ത് പ്രാണവായു ഓക്സിജനെ പുറത്തുവിടുന്നതിൽ കാടുകൾ, പ്രത്യേകിച്ച് മഴക്കാടുകൾക്ക് വലിയ പങ്കുണ്ട്. ലോകത്തിൽ ലഭ്യമായ ഓക്സിജന്റെ 20% ഏറെ പുറത്തുവിടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ലോകത്തിൽ ഏറ്റവും അധികം ജീവജാലങ്ങൾക്ക് വീടൊരുക്കുന്ന ഭൂപ്രദേശങ്ങളാണ് ആമസോൺ മഴക്കാടുകൾ. അനേക ലക്ഷം ജൈവ ജാതിയിൽപ്പെട്ട സസ്യ ജന്തുജാലങ്ങൾക്ക് താമസിക്കാനും വംശവർധന നടത്താനും വേണ്ട ഇടം മഴക്കാടുകൾ നൽകുന്നു. അമേരിക്കൻ ഐക്യനാടുകളിലും കാനഡയിലും ചേർത്ത് ആകെ ഉള്ളത്രയും മരങ്ങളും കുറ്റിച്ചെടികളും മലേഷ്യയിലെ 1/2 ചതുരശ്ര കിലോമീറ്റർ മഴക്കാട്ടിലുമുണ്ട്. കാട് എന്ന് കേൾക്കുമ്പോൾ മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശമാണ് പലരുടെയും മനസ്സിലെത്തുക. മഴക്കാട് എന്നാൽ നിത്യവും മഴ പെയ്യുന്ന ഇരുളടഞ്ഞ കൊടും കാടുകൾ എന്നും. കാടുകളെക്കുറിച്ചുള്ള ഈ 2 ധാരണകളും ഏറെക്കുറെ ശരിയുമാണ്. മരങ്ങൾ തിങ്ങി നിറഞ്ഞ നദികൾ, കൈവരികൾ തീർക്കുന്ന ജൈവ വൈവിധ്യങ്ങളായ പ്രദേശം എന്ന് ചില ഗവേഷകർ മഴക്കാടുകളെ നിർവചനം നൽകിയിരിക്കുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ മഴക്കാടുകളിലെ മണ്ണ് ഏറെ വളക്കൂറുള്ളതാണെന്ന് പലരും കരുതും. എന്നാൽ ഇത് തെറ്റാണ്. മറ്റു കാടുകളെ അപേക്ഷിച്ച് മഴക്കാട്ടിലെ മണ്ണിന് പോഷകഗുണം കുറവാണ്. ഉയർന്ന തോതിലുള്ള മഴ മണ്ണിലെ ധാതു ലവണങ്ങൾ ഒലിച്ചു പോകുന്നതിന് കാരണമാകുന്നു എന്നതാണ് ഇതിനു കാരണം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സസ്യങ്ങൾ ഏറെ പ്രത്യേകത നിറഞ്ഞതാണ്. വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ തായ്തടിയിൽ ശേഖരിച്ചാണ് മണ്ണിലെ പോഷകക്കുറവിനെ മരങ്ങൾ അതിജീവിക്കുക. വളരെ ദൂരേക്ക് നീണ്ടുചെന്ന് മണ്ണിലെ ജൈവ ഘടകങ്ങൾ വലിച്ചെടുക്കാൻ പാകത്തിലുള്ള വേരുകൾ ഇവയ്ക്കുണ്ടാകും. മരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന ഇലകളും ശിഖിരങ്ങളും മറ്റും ജീർണിച്ച് മറ്റു ചെടികൾക്ക് വളമായി തീരുകയും ചെയ്യും. മണ്ണുമായി യാതൊരു ബന്ധവുമില്ലാതെ വൻ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ വളരുന്ന ധാരാളം ചെടികൾ മഴക്കാട്ടിലുമുണ്ട്. ഇവ എപ്പിഫൈറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. വെള്ളവും മറ്റു പോഷകങ്ങളും ഈ വായുവിൽ നിന്നാണ് ആഗിരണം ചെയ്യുന്നത്. ചിലർ ഓർക്കിഡുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇതുവരെ ഏതാണ്ട് 2 ലക്ഷം സസ്യ ഇനങ്ങളെ മഴക്കാടുകളിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗശാല കൂടിയാണ് മഴക്കാടുകൾ.
നാം ഇതുവരെ കണ്ടിട്ടുള്ളതും ഇനി കാണാൻ ഇരിക്കുന്നതും ഒരുപക്ഷെ ഇനി ഒരിക്കലും കാണാൻ ഇടയില്ലാത്തതുമായ ആയിരക്കണക്കിന് ജീവികളാണ് മഴക്കാട്ടിൽ കഴിഞ്ഞു പോരുന്നത്. മഴക്കാട്ടിലെ ജീവികൾ നൂറ്റാണ്ടുകളിലൂടെ പല മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപമാറ്റം സംഭവിച്ചും ഒന്നിൽ നിന്നും മറ്റ് പലതുമായി പരിണമിച്ചും അവ നിലനിന്നു പോരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പരിണാമ ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ് മഴക്കാട്ടിലെ ജീവികൾ. സസ്തനികൾ, ഉരകങ്ങൾ, പക്ഷികൾ, ഉഭയജീവികൾ, ഷഡ്പദങ്ങൾ എന്നുവേണ്ട നാനാതരം ജീവികളുടെയും പറുദീസയാണ് മഴക്കാടുകൾ. ഇവിടെയുള്ള ജീവികളുടെ എണ്ണവും വൈവിധ്യവും നമ്മെ അമ്പരപ്പിക്കും. ലോകത്തിലെ പകുതിയിൽ ഏറെ സസ്യജന്തുജാലങ്ങളും കണ്ടുവരുന്നത് കരയുടെ ആകെ വിസ്തൃതിയുടെ 6% മാത്രം വരുന്ന മഴക്കാടുകളിലാണ്. ഒരു ഹെക്ടർ മഴക്കാട്ടിൽ 250 തരം വ്യത്യസ്ത ഇനം മരങ്ങൾ ഉണ്ടാകും. എന്നാൽ സാധാരണ കാടുകളിൽ ഇതിന്റെ 10-1 താഴെ മാത്രം ഇനങ്ങളെ കാണൂ. ഇതിനേക്കാൾ 100 കണക്കിന് മടങ്ങ് കൂടുതലാണ് മഴക്കാട്ടിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം. യൂറോപ്പിൽ ആകെ 53 തരം തവളവർഗ്ഗങ്ങൾ ഉള്ളപ്പോൾ പെറുവിലെയും ഇക്വഡോറിലെയും മഴക്കാടുകളിൽ മാത്രം 300-ൽ ഏറെ തവള ഇനങ്ങളുണ്ട്. ബ്രിട്ടനിൽ ആകെ ഉള്ളതിനേക്കാൾ ഇനം ഉറുമ്പുകളെ ആമസോൺ മഴക്കാട്ടിലെ ഒരൊറ്റ മരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മഴക്കാട്ടിലെ ഒരു മരത്തിൽ ശരാശരി 40-ൽ ഏറെ ഉറുമ്പ് വർഗ്ഗങ്ങളും ഒരിനം മരങ്ങളിൽ മാത്രം 150-ൽ ഏറെ വണ്ട് വർഗ്ഗങ്ങളും കാണുന്നുവെന്നാണ് കണക്ക്. ജാഗ്വർ, മൗണ്ടൻ ഗൊറില്ല, ഒറാങ്കൂട്ടൻ, ടാപ്പിർ, സ്ലോത്ത്, അനാക്കോണ്ട, ആരോ പോയിസൺ ഫ്രോഗ്, സ്പൈഡർ മങ്കി തുടങ്ങിയ അപൂർവ ഇനം ജീവികൾ അടക്കം 7.5 ലക്ഷത്തോളം തരം ജീവികൾ മഴക്കാടുകളിൽ ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇവയിൽ ചില മൃഗങ്ങൾ ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്നവയാണ്. ആമസോൺ മഴക്കാടുകൾ എന്നും അത്ഭുതം നിറഞ്ഞതാണ്. സൂര്യപ്രകാശം താഴെ എത്താത്ത വിധം അത്രയും ഇടതൂർന്ന കൊടും കാടാണ് ഇത്. നടുവിലൂടെ ഒരു പെരുമ്പാമ്പിനെ പോലെ വളഞ്ഞു പുഴഞ്ഞൊഴുകുന്ന ആമസോൺ നദി. ഇതുവരെ പുറം ലോകം അറിയാത്ത ആയിരക്കണക്കിന് ജീവജാലങ്ങൾ. തെക്കേ അമേരിക്കയുടെ 1/5 ഭാഗം വരുന്ന ആമസോൺ ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ്. 9 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടന്ന ഈ വനപ്രദേശത്തിന്റെ വിസ്തൃതി ഏകദേശം 55 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വരും. ഇതിന്റെ പകുതിയും ബ്രസീലിലാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ മേഖലയാണ് ഇവിടെ. ജീവിവർഗങ്ങളും 10% കാണപ്പെടുന്നുമുണ്ട്. 40,000-ൽ അധികം സസ്യവർഗങ്ങളും 1000-ൽ അധികം ജീവിവർഗങ്ങളും ആമസോണിൽ ഉണ്ട്. 40,000-ൽ അധികം സസ്യവർഗങ്ങളും 1000-ൽ അധികം ജീവിവർഗങ്ങളും ആമസോണിൽ ഉണ്ട്. 6480 കിലോമീറ്റർ നീളത്തിൽ ഈ വനത്തിലൂടെ ഒഴുകുന്ന ആമസോൺ നദി നീളത്തിൽ ലോകത്തിൽ 2ാം സ്ഥാനത്താണ് ഉള്ളത്. ആമസോൺ കാടുകൾക്കും നദിക്കും ലക്ഷക്കണക്കിന് വർഷത്തെ ചരിത്രമുണ്ട്. ഗ്വാണ്ടുലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന വമ്പൻ വൻകരയുടെ ഭാഗമായിരുന്നത്രേ പണ്ട് വടക്കേ അമേരിക്കയും. അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളും ഈ വൻകരയിലായിരുന്നു. വർഷങ്ങളുടെ പരിണാമത്തിൽ ഗ്വാണ്ടുലാൻഡ് വിഭജിച്ച് തെക്കേ അമേരിക്ക എന്ന വലിയ ദ്വീപുണ്ടായി. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞതോടെ വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും യോജിച്ച് വലിയൊരു പ്രദേശമായി തീർന്നു. ഈ മാറ്റങ്ങൾ ഇരു കരകളിലുമുള്ള ജീവജാലങ്ങളെ ഒരു കുടക്കീഴിലാക്കി. ജൈവ വൈവിധ്യത്തിന്റെ കലവറയായ ആമസോൺ മഴക്കാട് അങ്ങനെ ഉണ്ടായതാണ്. പണ്ട് ആമസോൺ നദി ഒരു തടാകമായിരുന്നു. ഹിമയുഗത്തിലാണ് ഇതൊരു നദിയായി കിഴക്കോട്ടൊഴുകാൻ തുടങ്ങിയത്. നദിക്കരയിൽ കാട് തഴച്ചു വളർന്നതോടെ ഇവിടം പലതരം ജീവികളുടെ താവളമായി തീർന്നു. ആമസോൺ കാടുകളെ പോലെ തന്നെ അവിടുത്തെ ജീവജാലങ്ങളും വളരെയേറെ സുപ്രധാനവും പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. പലതരം പാമ്പുകൾക്ക് പേരുകേട്ട വനമാണ് ആമസോൺ. വിഷമുള്ള വീരന്മാരും വിഷമില്ലാത്ത പാവത്തന്മാരുമെല്ലാം ആമസോണിലുണ്ട്.
വലുപ്പത്തിൽ ലോകത്തിലെ രണ്ടാമനായ ബോവ എന്ന ഇനം പാമ്പ് ആമസോൺകാരനാണ്. വിദേശ രാജ്യങ്ങളിൽ പലരും ഇവയെ ഓമനിച്ച് വളർത്താറുമുണ്ട്. അണലി വർഗത്തിൽപ്പെട്ട വിഷപ്പാമ്പുകളും ആമസോണിൽ ധാരാളമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാമ്പായ അനാകോണ്ടകളും ആമസോണിൽ നിറയെയുണ്ട്. 50 മീറ്ററിലധികം നീളവും 250 കിലോഗ്രാമോളം തൂക്കവും ഇവയ്ക്ക് വരും. മീൻ, മുതല, ടാപ്പറുകൾ എന്നിവയൊക്കെ ആഹാരമാക്കുന്ന ഇവ തരം കിട്ടിയാൽ വലിയ ജീവികളെയും അകത്താക്കും. ഇതുപോലെ തന്നെ ബുള്ളറ്റ് ആൻഡ് എന്നറിയപ്പെടുന്ന ഒരിനം ഉറുമ്പുകളും ആമസോണിലുണ്ട്. ഇവ കടിച്ചാൽ 24 മണിക്കൂർ വേദന നിൽക്കും. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ നീളവും ഏകദേശം 30 കിലോ ഭാരവുമുള്ള നീർനായയും ആമസോണിലുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം വംശനാശം നേരിടുന്ന നീർനായ വിഭാഗമാണ് ആമസോണിലേത്. ഒരു പേടിയുമില്ലാതെ മുതലകളെയും അനാക്കോണ്ടകളെയുമൊക്കെ നേരിടുന്ന ഇവയെ നദിയിലെ ചെന്നായ എന്നും വിളിക്കാറുണ്ട്. ഈ പേടിയില്ലായ്മ തന്നെയാണ് ഇവയുടെ വംശനാശത്തിന് ആക്കം കൂട്ടുന്നതും. ഇവ കൂടാതെ പലതരം കുരങ്ങുകളും ആമസോണിലുണ്ട്. അവയിൽ ഒന്ന് ഹൗളർ കുരങ്ങുകൾ എന്നറിയപ്പെടുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉച്ചത്തിൽ കൂവാനുള്ള കഴിവുള്ള ജീവിയാണ് ഇവ. ഈ കുരങ്ങുകളുടെ ശബ്ദം 16 കിലോമീറ്റർ വരെ കേൾക്കാം. ഇതോടൊപ്പം കുരങ്ങന്മാരിലെ കുഞ്ഞന്മാരിൽ ഒരാളാണ് കപ്പൂച്ചിൻ കുരങ്ങ്. വെറും 35 സെന്റിമീറ്റർ നീളമുള്ള ഇവ വളരെ ബുദ്ധിയുള്ള കൂട്ടരാണ്. ഏറ്റവും ചെറിയ കുരങ്ങനായ പിഗ്മി മാർമോസിനെയും ഇവിടെ കാണാം. ഇതോടൊപ്പം സ്പൈഡർ മങ്കി, അണ്ണാൻ കുരങ്ങ് എന്നിവയും ആമസോണിലെ അന്തേവാസികളാണ്. 2000-ലധികം പക്ഷിവർഗങ്ങളും ആമസോണിലുണ്ട്. ഇവയിൽ തത്തകൾ മാത്രം 20-ൽ അധികം വരും. കൂട്ടമായി സഞ്ചരിക്കുന്ന ഇവ നദീതീരങ്ങളിലുള്ള മരങ്ങളിൽ കൂടുകൂട്ടുന്നു. ആമസോൺ തത്തകൾ ചില ഇനങ്ങളെ ഇന്ന് നമ്മുടെ നാട്ടിൽ അരുമ പക്ഷിയായി വളർത്താറുമുണ്ട്. കൂർത്ത പല്ലുകൾക്കും വേഗത്തിലുള്ള ആക്രമണങ്ങൾക്കും പേരുകേട്ട ഭീകര മത്സ്യങ്ങളായ പിരാനകളും ആമസോൺ നദിയിലുണ്ട്. രക്തം കണ്ടാൽ കൂട്ടത്തോടെ വന്ന് ഇരയെ പൊതിയുന്ന ഇവ നിമിഷ നേരം കൊണ്ട് ഇരയുടെ അസ്ഥി മാത്രം ബാക്കിയാക്കി തിരികെ പോകും. ഇതുകൂടാതെ 2000-ലധികം പൂമ്പാറ്റകളെ മഴക്കാടുകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ആമസോണിലാണ്. ആമസോൺ വനത്തിൽ കാണപ്പെടുന്ന വെരുകു പോലെയുള്ള ജീവിയാണ് അഗോട്ടി. കട്ടിയുള്ള മരക്കായകൾ പോലെ പൊട്ടിച്ചു തിന്നാൻ ശക്തിയുള്ള കൂർത്ത പല്ലുകളാണ് ഇവയ്ക്കുള്ളത്. ഇവ കൂടാതെ വൈവിധ്യപൂർവമായ സസ്യജാലങ്ങളാണ് ആമസോണിലുള്ളത്. ദിവസവും 22 സെന്റിമീറ്റർ നീളം വയ്ക്കുന്ന മുളയും 50 മീറ്റർ ഉയരവും 1000 വർഷം ആയുസ്സുമുള്ള ബ്രസിൽ നട്ട് മരങ്ങൾ, ചുണ്ടുപോലെ വളഞ്ഞ ചുവന്ന കട്ടിയുള്ള ഇലകളുള്ള ഹെലിക്കോണിയ ചെടികൾ എന്നിവയെല്ലാം ആമസോണിലെ സസ്യവൈവിധ്യത്തിന്റെ ഉദാഹരണങ്ങളാണ്. 80,000-ൽ അധികം സസ്യവർഗങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് കരുതുന്നത്. ഓർക്കിഡ് വിഭാഗത്തിലുള്ള 100 കണക്കിന് ചെടികൾ ആമസോണിൽ ഉണ്ട്. പല നിറത്തിൽ പൂക്കളുള്ള 2000-ലധികം കൈത ഇനങ്ങളും ആമസോണിനെ അലങ്കരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഗോത്രവർഗങ്ങളുടെ സങ്കേതം കൂടിയാണ് ആമസോൺ മഴക്കാടുകൾ. പല വിഭാഗങ്ങളിലായി 60 ലക്ഷം ഗോത്രവർഗക്കാരാണ് 500 വർഷം മുൻപ് വരെ ആമസോണിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇവരുടെ എണ്ണം 25,000-ആയി ചുരുങ്ങി. യൂറോപ്യന്മാരുടെ കടന്നുകയറ്റവും വനനശീകരണവുമാണ് ഇതിന് കാരണമായത്. മഴക്കാടുകളാൽ അനുഗ്രഹീതം തന്നെയാണ് നമ്മുടെ രാജ്യവും. ലോകത്തിലെ 12 പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ മേഖലകളിൽ ഒന്നാണ് ഇന്ത്യയിലെ മഴക്കാടുകൾ. നമ്മുടെ മഴക്കാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ കാടുകളും പശ്ചിമഘട്ടവുമാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലും ഒഡീഷയിലും മഴക്കാടുകളുടെ സാന്നിധ്യവുമുണ്ട്. സാധാരണ മഴക്കാടുകൾ നിത്യഹരിത വനങ്ങളാണെങ്കിലും ഇന്ത്യയിലെ മഴക്കാടുകൾ പൂർണ്ണമായും അത്തരത്തിൽ ഉള്ളവയല്ല. അർദ്ധനിത്യഹരിത വനമേഖലകളും ഈ മഴക്കാടുകളുടെ ഭാഗമാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്ക് ഭാഗങ്ങളിലുള്ള മഴക്കാടുകൾ ആസം, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇവ അർദ്ധനിത്യഹരിത വനങ്ങളാണ്. ഹിമാലയൻ പ്രദേശങ്ങൾ, മണിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നിത്യഹരിത വനങ്ങൾ ഉള്ളത്.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെ കാടുകൾ നിത്യഹരിത വനങ്ങളോ അർദ്ധ നിത്യഹരിത വനങ്ങളോ ആണ്. ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ് ഇന്ത്യയുടെ മഴക്കാടുകൾ. ഇന്ത്യയിലെ ജൈവ വൈവിധ്യത്തിന്റെ 80% മഴക്കാടുകളിലാണുള്ളത്. ലോകത്തിൽ മറ്റൊരിടത്തും കാണാത്ത ജീവിവർഗങ്ങളും സസ്യജാലങ്ങളും നമ്മുടെ മഴക്കാടുകളിലുമുണ്ട്. ഇന്ത്യയിലെ പ്രധാന നദികളിൽ പലതിന്റെയും ഉത്ഭവസ്ഥാനവും ഈ മഴക്കാടുകൾ തന്നെ. ഇന്ത്യയിലെ മഴക്കാടുകളിൽ പലതും വന്യജീവി സങ്കേതങ്ങളോ നാഷണൽ പാർക്കുകളോ ആണ്. കേരളത്തിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഇതിന് ഉദാഹരണമാണ്. പലതരം ജീവജാലങ്ങളെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ മഴക്കാടുകൾ. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വൻ മരങ്ങൾ, അവയിൽ പെരുമ്പാമ്പിനെ പോലെ പടർന്നു കയറുന്ന കൂറ്റൻ വള്ളിച്ചെടികൾ, വിവിധയിനം മുളകൾ, ഒട്ടേറെ കൊച്ചു സസ്യങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന സസ്യലോകമാണ് ഇന്ത്യയിലെ മഴക്കാടുകളിൽ ഉള്ളത്. ഇവയ്ക്ക് കൂട്ടായി മാനും മുയലും കുരങ്ങും കടുവയും പക്ഷികളും അടങ്ങുന്ന ജീവികളും. നിത്യവും മഴ ലഭിക്കുന്ന മഴക്കാടുകളിൽ കൂടുതലും ഇല പൊഴിക്കാത്ത മരങ്ങളായിരിക്കും ഉണ്ടാകുക. ഇടതുർന്ന ശിഖരങ്ങൾ വിരിച്ച് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഇവയുടെ താഴെ ഭാഗത്ത് കുറ്റിച്ചെടികളും പുല്ലുകളും നന്നെ കുറവായിരിക്കും. പലതരം ആൽമരങ്ങൾ, ഇലഞ്ഞി, കരിമരം തുടങ്ങിയവയൊക്കെ ഈ കാടുകളിലുമുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെ മഴക്കാടുകളിൽ മാത്രം 2200 അധികം സസ്യവർഗങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. അവയിൽ 200 എണ്ണത്തോളം അവിടെ മാത്രം കാണപ്പെടുന്നവയാണ്. കേരളത്തിലെ മഴക്കാടുകളിൽ 2000 അധികം സസ്യങ്ങളുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പലതരം മൃഗങ്ങളുടെ വാസസ്ഥലമാണ് നമ്മുടെ മഴക്കാടുകൾ. വാനരവർഗത്തിൽപ്പെട്ട ഒട്ടേറെ ജീവികൾ നമ്മുടെ കാടുകളിലുണ്ട്. റീസസ് കുരങ്ങ്, ഹുലോക്ക് ഗിബ്ബൺ, സിംഹവാലൻ കുരങ്ങ്, നീലഗിരി ലാംഗോർ എന്നിവ അവയിൽ ചിലതാണ്. പൂച്ച കുടുംബത്തിൽപ്പെട്ട വമ്പന്മാരെ പലരെയും ഈ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. വടക്കേ ഇന്ത്യയിലെ മഴക്കാടുകളും പശ്ചിമഘട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളുമൊക്കെ കടുവയുടെ ആവാസ വ്യവസ്ഥയാണ്. 400 അധികം പാമ്പുവർഗങ്ങളാണ് നമ്മുടെ മഴക്കാടുകളിൽ ഉള്ളത്. ഇവയിൽ 80ഓളം വിഭാഗം പാമ്പുകളാണ് കൊടും വിഷമുള്ളവ. മൂർഖൻ, രാജവെമ്പാല തുടങ്ങിയവയും നമ്മുടെ കാട്ടിലെ അന്തേവാസികളാണ്. ലോകത്തിലെ പക്ഷിവർഗങ്ങളിൽ 8-1 ഇന്ത്യയിലാണെന്നാണ് കണക്ക്. ഏതാണ്ട് 1200 പക്ഷിവർഗങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇവയിൽ ഏറിയ പങ്കും കഴിഞ്ഞുകൂടുന്നത് മഴക്കാടുകളിലാണ്. വേഴാമ്പൽ, പലതരം തത്തകൾ, പ്രാവുകൾ, ചെറുകിളികൾ എന്നിവയൊക്കെ ഇന്ത്യൻ മഴക്കാടുകളിലെ താമസക്കാരാണ്. കേരളത്തിന്റെ സ്വന്തം മഴക്കാടാണ് സൈലന്റ് വാലി. എന്നാൽ വെറുമൊരു മഴക്കാട് മാത്രമല്ല സൈലന്റ് വാലി. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഈ പ്രദേശം ലോകത്തിലെ ഏറ്റവും ജൈവസമ്പന്നമായ പ്രദേശങ്ങളിൽ ഒന്നാണ്. നീലഗിരി കുന്നുകളിൽ വ്യാപിച്ചു കിടക്കുന്ന സൈലന്റ് വാലി പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. 2000 അധികം സസ്യവർഗങ്ങൾ, 40ഓളം സസ്തനികൾ, 200ഓളം പക്ഷി വിഭാഗങ്ങൾ, 236 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള സൈലന്റ് വാലിയെ സമ്പന്നമാക്കുന്ന ജീവി വർഗങ്ങളാണിവ. ജീവലോകത്തെ പല പുതുമുഖങ്ങളെയും ഇവിടുന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. സിംഹവാലൻ കുരങ്ങാണ് സൈലന്റ് വാലിക്ക് ലോകശ്രദ്ധ നേടിക്കൊടുത്തത്. ലോകത്ത് ഈ ഇനം കുരങ്ങുകളെ കാണപ്പെടുന്ന ഒരേയൊരു പ്രദേശമാണ് സൈലന്റ് വാലി. സിംഹവാലനെ കൂടാതെ അത്യപൂർവമായ ഒട്ടേറെ പക്ഷികളും ചിത്രശലഭങ്ങളുമൊക്കെ സൈലന്റ് വാലിയിലുണ്ട്. സൈലന്റ് വാലി മഴക്കാടുകൾ ജൈവസമ്പത്തിന്റെ അമൂല്യ ഖനിയാണെന്ന് തിരിച്ചറിഞ്ഞത് 1847 പലതരം പക്ഷികളുടെ വാസസ്ഥലമാണ് സൈലന്റ് വാലി മഴക്കാടുകൾ. 130 പരം പക്ഷിവർഗങ്ങളെ സൈലന്റ് വാലിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ചിലത് ഇവിടെ മാത്രം കാണപ്പെടുന്നവയാണ്. എണ്ണത്തിൽ മുമ്പൻ ബ്ലാക്ക് ബുൾബുൾ എന്ന ഇനം പക്ഷിയെ ഇവിടെ ധാരാളമായി കാണാം. ബേർഡ്സ് ഇന്റർനാഷണൽ ലിസ്റ്റിന്റെ കണക്കുകൾ പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്ന 10ലധികം പക്ഷിവർഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് സൈലന്റ് വാലി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ ഉൾപ്പെടെ 34ഓളം സസ്തനികളുടെ വാസസ്ഥലം കൂടിയാണ് സൈലന്റ് വാലി.
ഇവയെ കൂടാതെ നീലഗിരി ലാങ്കൂർ, മലയണ്ണാൻ, വരയാടുകൾ, വിവിധയിനം വവ്വാലുകൾ, കടുവ, പുലി, വിവിധയിനം വെടികുകൾ, ആന, മാനുകൾ അങ്ങനെ നീളുന്നു സസ്തനികളുടെ കണക്കുകൾ. മനുഷ്യൻ ഇന്ന് കൃഷി ചെയ്യുന്ന പല വിളകളും കായ്കനികളുമെല്ലാം മഴക്കാടുകളിൽ നിന്ന് ഉണ്ടായവയാണ്. വാഴ, പൈനാപ്പിൾ, കാപ്പി, തെങ്ങ്, കുരുമുളക്, വാനില, ഇഞ്ചി തുടങ്ങിയവയെല്ലാം അവയിൽ ചിലത് മാത്രം. കാട്ടിൽ ഉണ്ടായ ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ പല പരീക്ഷണങ്ങൾക്കും ഒടുവിൽ കൂടുതൽ ഭക്ഷ്യയോഗ്യമാക്കി മാറ്റി. മഴക്കാടുകളിലെ 80,000-ൽ അധികം സസ്യങ്ങളിൽ നിന്നാണ് ഇന്ന് ഉപയോഗിക്കുന്ന പല പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഉണ്ടായത്. ഭൂമിയിലെ ഓക്സിജന്റെ അളവ് നിലനിർത്തുന്നതിൽ മഴക്കാടുകൾക്ക് വലിയ പങ്കുണ്ട്. സസ്യങ്ങളിലെ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ഓക്സിജൻ ജീവജാലങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നു. 1 ഏക്കർ മഴക്കാട്ടിൽ നിന്നും 11.03 ടണ്ണിലധികം ഓക്സിജനാണ് പുറന്തള്ളപ്പെടുന്നത്. ഈ പറഞ്ഞതൊന്നും കൊണ്ട് മഴക്കാടുകളുടെ സംഭാവനകൾ തീരുന്നില്ല. മൃഗങ്ങളുടെ എണ്ണം പെരുകാതെ പ്രകൃതിയുടെ ബാലൻസ് നിലനിർത്തുകയും രോഗങ്ങൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നുണ്ട് മഴക്കാടുകൾ. ഇത് കൂടാതെ ജലം കെട്ടിനിൽക്കാതെ മണ്ണിന്റെ ഘടന ജലജന്യ രോഗങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. ഇതിനൊക്കെ പുറമെ പലതരം ഔഷധ സസ്യങ്ങളുടെ കലവറ കൂടിയാണ് ഈ കാടുകൾ. മഴക്കാടുകളിലെ പർവ്വതങ്ങളും അപൂർവമായ ജൈവ വൈവിധ്യത്തിന്റെ ശേഖരമാണ്. ഇത്തരം പർവ്വതങ്ങൾ നിറഞ്ഞ മഴക്കാടുകളാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ. ഇവിടങ്ങളിലെ സസ്യജന്തുജാല വൈവിധ്യം ആരെയും അത്ഭുതപ്പെടുത്തും. സസ്യങ്ങളുടെയും ഉഭയജീവികളുടെയുമൊക്കെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് ഹിമാലയൻ മലനിരകളും. ലോകത്തിൽ തന്നെ പ്രധാനപ്പെട്ട മഴക്കാടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടത്തിലെ ഉഷ്ണമേഖലാ മഴക്കാടുകൾ. അപൂർവ ഔഷധ സസ്യങ്ങൾ കാണപ്പെടുന്ന ഇവിടെ പല കാർഷിക വിളകളുടെയും പൂർവികരെ കാണാം. ഹിമാലയത്തിന്റെ കിഴക്കൻ പ്രദേശവും പശ്ചിമഘട്ടവും മധ്യേഷ്യയിലെ പർവ്വതങ്ങളുമൊക്കെ ജൈവ വൈവിധ്യത്തിന്റെ ഹോട്ട്സ്പോട്ടുകൾക്ക് ഉദാഹരണമാണ്. പല പ്രധാന നദികളുടെയും ഉത്ഭവസ്ഥാനമായ ഈ പ്രദേശങ്ങളെ ലോകത്തിന്റെ വാട്ടർ ടവർ എന്ന് വിശേഷിപ്പിക്കാം. കാലാവസ്ഥാ നിയന്ത്രണത്തിലും മഴക്കാടുകൾക്ക് കാര്യമായ പങ്കുണ്ട്. ഭൂമിയിലെ കാലാവസ്ഥയിലുണ്ടാകുന്ന കാര്യമായ മാറ്റം മഴക്കാടുകളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ആഗോളതാപനം ഭൂമിയെ ചുട്ടുപഴുപ്പിക്കുമ്പോൾ മഴക്കാടുകളും ഒപ്പം ദുരിതമനുഭവിക്കുന്നു. ഇവയെല്ലാം മനുഷ്യർ തന്നെയാണ് കാരണം. വനനശീകരണം തുടങ്ങിയ കാലം മുതൽ ഭൂമിയുടെ നാശത്തിന് തുടക്കമായി. അമിതമായ മരം മുറിക്കൽ വനത്തിന്റെ സ്വാഭാവികതയെ തകിടം മറിച്ചു. മഴക്കാടുകളിലെ പർവ്വതങ്ങളിലെ മരങ്ങൾ നശിക്കുന്നത് മൂലം പർവ്വതങ്ങളിലെ ചൂട് കൂടും. ഇത് ജീവജാലങ്ങളുടെ വംശനാശത്തിന് വരെ കാരണമാകാം. കാലിഫോർണിയയിലെ പർവ്വതനിരകളിൽ നിന്ന് ആയിരക്കണക്കിന് സസ്യങ്ങളെ കാലാവസ്ഥാ വ്യതിയാനം തുടച്ചു നീക്കിയെന്ന് ഈയിടെ പുറത്തുവന്ന പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒരു ഫുട്ബോൾ കോർട്ടിനോളം മഴക്കാടുകൾ ഓരോ സെക്കൻഡിലും നശിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇത്തരത്തിൽ നശിപ്പിക്കപ്പെടുന്ന കാടുകൾ ഭൂമിയുടെ മുഴുവൻ കാലാവസ്ഥയെയും സ്വാധീനിക്കുന്നുണ്ട്. ലോകത്തെ അടിമുടി പൊള്ളിക്കുന്ന ആഗോളതാപനത്തിന്റെ വർധനവിന് പ്രധാന കാരണം മഴക്കാടുകളുടെ നാശമാണ്. കാലാവസ്ഥയെ ബാധിച്ചാൽ നമുക്കെന്ത് ചെയ്തുമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട് ഈ കൂട്ടത്തിൽ. കാലാവസ്ഥയുടെ താളം തെറ്റിയാൽ പ്രകൃതിയുടെ ആകമാനം താളം തെറ്റും. ചൂട് കൂടി മഞ്ഞൊരുങ്ങി കര കടലാകും. വെള്ളത്തിൽ മാത്രം ജീവിക്കാനുള്ള വിദ്യ മനുഷ്യൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇതോടുകൂടി ഭൂമി വീണ്ടും ഒരു കൂട്ട വംശനാശത്തിന് വേദിയാകും. ഇതിനെല്ലാം കാരണം മനുഷ്യന്റെ വിവേകമില്ലാത്ത പ്രവർത്തികൾ തന്നെയാണ്. 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വനനശീകരണം ഇപ്പോൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ കണക്കിലെടുക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങളും നഗരവൽക്കരണവും ജനസംഖ്യയിലെ ഭീമമായ വർധനവും എല്ലാം വനങ്ങളെ വൻതോതിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. കാർഷിക ആവശ്യങ്ങൾക്കായി വനങ്ങൾ വെട്ടിത്തെളിക്കുന്നതും അമിതമായി കാലികളെ മേയ്ക്കുന്നതും കാട്ടുതീയും പ്രകൃതിക്ഷോഭവുമൊക്കെ വനങ്ങളുടെ നാശത്തിന് വേഗം കൂട്ടുന്നു. അന്തരീക്ഷ മലിനീകരണവും വനങ്ങൾക്ക് ഭീഷണിയാണ്. ഇവിടെ കാര്യമെടുത്താൽ ആകെ വിസ്തൃതിയുടെ 19% മാത്രമാണ് ഇന്ത്യയിൽ വനം.
എന്നാൽ കാർഷിക രാജ്യമായ ഇന്ത്യയുടെ നിലനിൽപ്പിന് മൊത്തം ഭൂവിസ്തൃതിയുടെ 33% വനം ഉണ്ടായിരിക്കണം. ഇത് ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചാണ് പറയുന്നത്. എന്നാൽ ഇന്ന് വനനശീകരണം ഇന്ത്യയിലും വലിയ രീതിയിലാണ് പുരോഗമിക്കുന്നത്.